ഹായ് ഗായ്സ്, പുതിയൊരിക്കൽ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു ബുള്ളറ്റ് സോഫ്റ്റ് ടോയ് ഗണ്ണാണ്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യണതിലേക്ക് കിടന്നാലോ. അത് മാത്രല്ല, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഗായ്സ്, നമുക്ക് പൊളിച്ചു നോക്കാം. വാവ് ഗായ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. ഗായ്സ്, ഇതിന്റെ ഉണ്ടയാണ്. ഇതാണ് സോഫ്റ്റ്. ഗായ്സ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഗായ്സ്. നല്ല ശബ്ദമൊക്കെ ഉണ്ട്. ഇല്ല, ആദ്യം അപ്പൊ ഗായ്സ്, ഇതിക്ക് നമുക്ക് ഇതിലെ ഉണ്ട 4 എടുത്തിടാം. ഗായ്സ്, ഇത്രയുള്ളൂ നമുക്ക്. ഗായ്സ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ഗണ്ണാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൺ. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പൊ ഈ ഐറ്റം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോ ബൈ.